മനുഷ്യനും ജിന്നുകളും ഒഴിച്ചിട്ട് ഈ ഭൂമിയിലുള്ള സർവചരാചരങ്ങളും ഓരോ വെള്ളിയാഴ്ച പ്രഭാതം പൊട്ടുവിളരുന്നത് ഒരു ഭയത്തോടുകൂടിയാണ്. നമുക്ക് ആ ചിന്തയില്ലല്ലോ. ഓരോ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയുമ്പോൾ പറയും, ഉസ്താദ് ഈസാ നബി വന്നില്ലല്ലോ, മഹദി ഇമാമ് വന്നില്ലല്ലോ, ഒറ്റക്കണ്ണനെ കണ്ടില്ലല്ലോ, ഇരട്ടക്കണ്ണനെ കണ്ടില്ലല്ലോ, അടയാളങ്ങളൊന്നും വന്നില്ലല്ലോ. നമ്മളിതാ പറയാ നമ്മുടെ ദീർഘവീക്ഷണം. എന്നാലും മനുഷ്യനും ജിന്നുകളും ഒഴിച്ച് ഈ ഭൂമിയിലുള്ള സർവചരാചരങ്ങളും ഓരോ വെള്ളിയാഴ്ച രാവിലെ കണ്ണു തുറക്കുമ്പോഴും പേടിച്ചോണ്ട തുറക്കണം. അല്ലാ, ലോകം തകരുന്നത് വെള്ളിയാഴ്ചയാണല്ലോ എന്ന് പേടിയോടാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ വെള്ളിയാഴ്ച തന്നെ നമുക്ക് അറിയാറല്ലോ. ഇപ്പൊ കൊറോണ വന്നതിന് ശേഷം വെള്ളിയാഴ്ച ഒന്ന് നമുക്കിപ്പോ ഒരു ഓർമ്മയും ഇല്ലാത്തൊരവസ്ഥ. ആ ഒരു ചിന്ത പോയി, വെള്ളിയാഴ്ചയെ കുറിച്ച് വലിയ ചിന്തയൊന്നുമില്ലാതെ പോയി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ വെള്ളിയാഴ്ചയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. കാരണം വെള്ളിയാഴ്ച തന്നെ മറന്നുപോയി, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യേണ്ട അമലുകൾ തന്നെ മറന്നുപോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ ഒരു അടയാള, ലോക അവസാനത്തിന്റെ അടയാളം ഇത് തന്നെയാ. നമ്മൾ എന്തിനാ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് നോക്കുന്നത്? ലോക അവസാനത്തിന്റെ ഒരു അടയാളം നമ്മളൊക്കെ ഉസ്താദന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ലോകത്ത് ഒരു വെള്ളിയാഴ്ച ദിവസം അല്ലാ എന്ന് വിളിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരാളുണ്ടാകില്ല എന്നുള്ള. വെള്ളിയാഴ്ച ജുമായ്ക്ക് അന്ന് വാങ്ക് ലോകത്ത് ഒരിടത്തും ഇല്ല. ലോകത്ത് ഒരു സ്ഥലത്തും അല്ലാ എന്ന് പറയുന്ന ഒരാൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ ലോകം അവസാനിക്കില്ല എന്നാ. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ അല്ലാ എന്ന് പറയുന്ന ഒരാൾ വിളിക്കാത്ത ഒരു ദിവസം വരും, അന്നാണ് ലോകം തകരുന്നത്. അന്ന് വെള്ളിയാഴ്ച കഅബയും ഇല്ല, നിസ്കാരവും ഇല്ല, ബാങ്കും ഇല്ല, ഒരു മനുഷ്യനും ഇല്ല. ഇപ്പൊ അതിനുള്ള ട്രയലാ തുടങ്ങി. വെള്ളിയാഴ്ച ഇപ്പൊ പള്ളിയിൽ കയറാതെ ഇതൊക്കെ വരും. ഇപ്പൊ മനസ്സിലായല്ലോ. നമ്മൾ ചിന്തിക്കും, ഉസ്താദെ അങ്ങനെ ഒരു കാലം വരുമോ? വരും. ഇപ്പൊ തന്നെ വന്നു തുടങ്ങിയില്ലേ? ഇപ്പൊ വെള്ളിയാഴ്ച കൊറോണയുടെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ പള്ളിയിൽ പോയാ വരുമെന്ന പേടിച്ചിട്ട് കയറാത്ത കാലമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാമിൻ മലക്കിൻ മുഖറബിൻ ولا سماء ولا الا ارض ولا ريح ولا جبال ولا بحر الا وهن يشفقنا يوم من يوم الجمعه. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മലക്കുകൾ, ആകാശം, ഭൂമി, കാറ്റ്, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ എന്നിവ വെള്ളിയാഴ്ചയെ കുറിച്ച് ഭയത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. വെള്ളിയാഴ്ച ദിവസത്തെ കുറിച്ചുള്ള പേടിയിലാണ് ലോകത്ത് മനുഷ്യനും ജിന്നുകളുമല്ലാത്ത സർവചരാചരങ്ങളും. ജുമാ ദിവസം ഒരാൾ, അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ജുമാ ദിവസം ഒരാൾ മരണപ്പെടുന്നത് എങ്കിൽ അള്ളാഹു അവനെ ഖബർ ശിക്ഷയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. നമ്മളൊക്കെ ദുആ ചെയ്യുമ്പോൾ എടുത്തു പറഞ്ഞു, ചെറുപ്പക്കാർ പറഞ്ഞു, ഉസ്താദിന്റെ വഴുത് കേൾക്കാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്, ഉസ്താദിന്റെ ക്ലാസ് കേൾക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വരാത്ത എന്താ? ഉസ്താദ് അവിടെ ഇരുന്നുകൊണ്ട് ദുആ ചെയ്യും, അള്ളാഹുവെ വെള്ളിയാഴ്ച മരണം തരണേ അല്ല, നല്ല മരണം തരണേ അല്ല, പെണ്ണു പോലും കിട്ടിയിട്ടില്ല, ആമിയും പറയാൻ വയ്യാത്ത എന്താ? ആരോ ഇങ്ങനെ പറഞ്ഞതാണ്. ചെറുപ്പക്കാർക്ക് പലർക്കും ക്ലാസ്സിന് വരണമെന്ന് ആഗ്രഹമുണ്ട്, ഇവിടെ വന്നിരുന്ന് കേൾക്കണമെന്ന്. സജിയണ്ണയല്ലേ? സജിയണ്ണ എന്താ അവിടെ പോയിരിക്കണേ? ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മോള് നല്ല റാങ്കൊക്കെ മേടിച്ചില്ലേ, അൽഹംദുലില്ലാ. അള്ളാഹു ആ പൊന്നുമോക്ക് നല്ല ഒരു ഭാവി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കഴിവുള്ള, നമ്മൾ പറയണ സത്യം, നിങ്ങളൊക്കെ ജമാഅത്തൊക്കെ ആദരിക്കേണ്ടത് അവരൊക്കെ കേട്ടോ. വായ്പാട് പള്ളിയുടെ വകയായിട്ടൊരാകണം, ആറാ റാങ്കല്ലാണ്, ആറാ റാങ്കൊക്കെ മേടിക്കാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും കിട്ടണൊരു ഭാഗ്യമല്ല. അപ്പം നമ്മുടെ പള്ളിയുടെ നമ്മുടെ ജോയിൻ സെക്രട്ടറി ഇല്ലേ, ജോയിൻ സെക്രട്ടറിയുടെ മകളെന്നൊക്കെ പറഞ്ഞാൽ അവർ, അതൊരു വലിയ അംഗീകാരം. അൽഹംദുലില്ലാ, അള്ളാഹു പൊന്നുമോൾക്ക് നല്ല ഭാവി, അള്ളാഹു നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വെള്ളിയാഴ്ച ദിവസം മരണപ്പെടുന്നവന് പോലും അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു قال قال رسول الله صلى الله عليه وسلم ما من مسلم يموت يوم الجمعه او ليله الجمعه الا وقاه الله فتنه القبر. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞതായി
ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ, വെള്ളിയാടിച്ച രാത്രിയിലോ പകലിലോ വെള്ളിയാടിച്ച രാത്രിയിലോ പകലിലോ ഒരാൾ മരണപ്പെടുന്നതെങ്കിൽ അല്ലാഹു അവനെ ഖബർ ശിക്ഷയിൽ നിന്ന് സംരക്ഷിക്കുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, വെള്ളിയാടിച്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ എന്റെ പ്രിയപ്പെട്ടവരെ വ്യാഴാഴ്ച മഗ്രിബ് നമസ്കാരത്തിന് പങ്ക് വിളിച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവ് തുടങ്ങുകയാണ് പടച്ചവനെ ആ രാത്രിയിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ മുതൽ മഗ്രിബിന്റെ പങ്ക് വിളിക്കുന്നത് വരെ ആ സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ രാവാകട്ടെ പകലാകട്ടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു അവൻ അല്ലാഹു കൊടുക്കുന്ന പദവി എന്താണ്? അവൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ വെള്ളിയാഴ്ചതിന് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു മരണമ തരണ അല്ലാ എന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്നത് വെറുതെയല്ല. ദുആ ചെയ്തെന്ന് പറഞ്ഞത് കിട്ടണമെന്നില്ല, കാരണം അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞല്ലോ, ആ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാ അവൻ ആറടി മണ്ണെന്ന് പറയുന്ന ഖബറുണ്ടല്ലോ, ഭയാനകമായ ഖബറുണ്ടല്ലോ, ഏകാന്തതയുടെ ഖബറുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങളെ ഖബറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ സ്വഭാവത്തിരുന്ന് കരയാന കാരണമായ ഖബറുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ തഴബ ഉസ്താദ് പഠിച്ചവൻ എവിടെന്ന് ഓർമ്മപ്പെടുത്തിയല്ലോ, ഖബറെന്നു കേട്ടാല് തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസുമാന. പടച്ചവനെ, കബറിന്റെ മനോഹരമായ ഭയാനകമായ രീതിയിൽ ആ ഖബറിനെ കുറിച്ച് വിവരിച്ചു തരികയാണ് മഹാനായ തഴബ ഉസ്താദ്. അല്ലാഹുവേ അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാനായ തഴബ ഉസ്താദ് മനോഹരമായിട്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഴബ ഉസ്താദിന്റെ ആണ്ടാണെന്ന് തോന്നുന്നു, ഈ അടുത്ത് വാട്സപ്പിൽ ഒരു സഹോദരൻ ഒരു അനുസ്മരണം നടത്തണമെന്ന് പറഞ്ഞിട്ട്. എന്തനുസ്മരണമാ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ തഴബ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഒരു ഗ്രന്ഥം വായിച്ചു നോക്കിയാൽ തന്നെ, അതിന്റെ ഒരു 10 പേജ് എടുത്ത് വായിച്ചു നോക്കിയാൽ മഹാനായ തഴബ ഉസ്താദിന്റെ ആ ഒരു വലിയ മഹത്വം നമുക്ക് മനസ്സിലാകും. കാരണം ആ ബൈത്തിനകത്ത് ഓരോ കിതാബിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഏത് കിതാബിൽ എത്രാമത്തെ പേജിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കിതാബുകളൊക്കെ പല പണ്ഡിതന്മാരും കേട്ടിട്ട് പോലും ഉണ്ടാകില്ല, വായിച്ചു നോക്കിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ, അങ്ങനെയുള്ള കിതാബുകൾ ആ കിതാബിന്റെ ഇത്രാമത്തെ പേജിൽ ഉണ്ട് എന്ന് എഴുതി വെക്കണമെങ്കിൽ ആ കിതാബ് വായിക്കാതെ പറ്റൂലല്ലോ. അപ്പൊ കേവലം ഒരു 10 പേജ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം ഒരു 10-20 കിതാബിന്റെ പേര് കാണാം. അപ്പൊ അത്രയും കിതാബ് വായിച്ചു നോക്കിയ ഒരു പണ്ഡിതൻ ഇത്ര മനോഹരമാ ഖബറിനെ കുറിച്ച് അവിടെ നിന്ന് പരിചയപ്പെടുത്ത്, ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നമല്ല ഇറക്കലും വന്നോർക്ക്, ഇതുപോലെ ജീവിത കാലമില്ലൊരുക്കുണ്ട്, കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്. കബറിന്റെ ആ ഒരു അവസ്ഥയെ കുറിച്ച് പഠിപ്പിക്കുക, ഒരു വയല് കേൾക്കുന്നതിനേക്കാളും നല്ലത് ആ വൈത്തൊന്ന് വായിച്ച കണ്ണറിയാതെ നിറയും, കണ്ണറിയാതെ നിറഞ്ഞു പോകും. അങ്ങനത്തെ രീതിയിൽ കേൾക്കുന്ന ഒരാളുടെ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന രീതിയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവിടെ നിന്നിങ്ങനെ വരികയാ, അവിടെ നിന്നിങ്ങനെ വിവരിച്ചു തരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭയാനകമായ ഖബറുണ്ടല്ലോ,
ആ കബറിന്റെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന്, ആ കബറിന്റെ അദാബിൽ നിന്ന്, ആ കബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമഅ ഔ ലൈലത്തുൽ ജുമഅതി ഇല്ലാ വഖാഹു അല്ലാഹു ഫിത്നത്തുൽ ഖബർ, കബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹു ഈ സമുദായത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ കനിഞ്ഞിരുങ്ങി നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് വെള്ളിയാഴ്ച ദിവസം ജുമാ ദിവസം. എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ആ വെള്ളിയാഴ്ച ദിവസത്തെ നാം ആദരിക്കണം, ആ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നാം തയ്യാറാകണം. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ജുമാ ദിവസത്തിന്റെയും ഈ ദിവസത്തിന്റെയും കർമ്മങ്ങളുടെയും ശ്രേഷ്ഠതകളെ കുറിച്ച് ഒരുപാട് ഹദീസുകൾ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? ആ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ എന്താ? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ജുമാ വിശ്വാസികളുടെ മേൽ നിർബന്ധമായും അതിലേക്ക് വേഗത്തിൽ പോകുക എന്നത് അവന്റെ ഒരു ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്, അതിന് നേരത്തെ ഒരുങ്ങണമെന്ന് അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ ذلكم خير لكم ان كنتم تعلمون. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം അല്ലാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? അല്ലാഹു പറയുന്ന സത്യവിശ്വാസികള്, വെള്ളിയാഴ്ച നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അല്ലാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരിക. പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതകളിൽ ഒന്നാമത്തെ കാര്യം വേഗത കാണിക്കുക, നിങ്ങൾ തയ്യാറാവുക, പെട്ടെന്ന് പള്ളിയിലേക്ക് വരിക. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും താരിഖ് ബിൻ ശിഹാബ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൻ الجمعة حق واجب على كل مسلم في جماعة إلا أربعة عبد مملوك أو امرأة أو صبي أو مريض. മഹാനായ താരിഖ് ഇബ്നു ശിഹാബ് ശിഹാബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉടമപ്പെടുത്തപ്പെട്ട അടിമ, സ്ത്രീ, കുട്ടി, രോഗി എന്നീ നാല് പേരല്ലാതെ എല്ലാ ഓരോ മുസ്ലിമിന്റെ പേരിലും ജുമാ സംഘടിതമായി നിർവഹിക്കൽ നിർബന്ധ ബാധ്യതയാണെന്ന് നബിയ്യന റസൂലുള്ളാഹി. ഒന്നുകൂടെ മഹാനായ നബിയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് നാലാൾക്കാരെ ഒഴിവാക്കിയിട്ടാ പറഞ്ഞ്, നാലാൾക്കാരെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ജമാഅത്തായി ഒരുമിച്ച് കൂടിയിട്ട് ജുമാ നിസ്കരിക്കൽ നിർബന്ധമാണെന്ന് നബിയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അവിടെ എണ്ണി പറഞ്ഞ ആൾക്കാർ ആരൊക്കെയാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അടിമ, അതുപോലെ തന്നെ സ്ത്രീ, കുട്ടി, രോഗി. അപ്പൊ അതിനകത്ത് തന്നെയുള്ളതൊക്കെ ഉണ്ട്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനെ കുറിച്ച് ഇനിയിപ്പം പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ട് കിടക്കണില്ല. പെണ്ണുങ്ങൾ തന്നെ വെള്ളിയാഴ്ച ജുമാഅയ്ക്ക് ഇമാമ എന്ന നാടല്ലേ നമ്മുടെ നാട്. അല്ലാഹു കാക്കുമാറാകട്ടെ. ഇപ്പൊ എന്താണെന്ന് അറിയണില്ല, പള്ളിയിലോട്ടൊന്നും കാണുന്നില്ല കേട്ടാ. പണ്ടൊരു താത്ത കയറിയിട്ട് നിന്നതല്ലേ വലിയ ആൾക്കാരൊക്കെ കാവല് നിർത്തിയൊക്കെ ജുമാഅയൊക്കെ നിസ്കരിച്ചു. ഇപ്പൊ പള്ളിയിൽ ജുമാ ഉണ്ടോന്ന് അറിയത്തില്ല. ഇതാണ് അവസ്ഥ. ഒരോളം അത്ര തന്നെ, വേറെ ഒന്നും ഇല്ല. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടെ ഭയങ്കര ചർച്ച നടക്കുന്നത് സ്വാതന്ത്ര്യദിന
സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ മുൻഗാമികളെ കുറിച്ച് ആണോ അല്ലേ? ഓ, വിവരമില്ലാത്തവന്മാരെന്ത് പറയാം നമ്മളിപ്പോൾ അതിനെ കുറിച്ച്? ഒരു മനുഷ്യന്റെ പരിതാപകരമായ അവസ്ഥ ഓരോ ആൾക്കാർ കിടന്നിട്ട് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാം. ഇന്നലെ വരെ അവരൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആൾക്കാരാണെന്നൊക്കെ വഴുതു പറഞ്ഞ് കിടന്നിട്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ പറയണ്ടേ? കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നാറുണ്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോകണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഇതുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി മുകളിലേക്ക് പോകുന്നൊരു ദിനം വരാനുണ്ടല്ലോ. അല്ല പറയുന്നുണ്ട്, നീ എന്ത് വേണേലും ചെയ്തോ, എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, പക്ഷെ അവസാനം എന്റെ മുന്നിൽ തന്നെ വരും കേട്ടാ. അതൊരു വല്ലാത്ത ചോദ്യവ. അള്ളാഹു പറയുന്ന നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, അധികാരം തരാനും വണ്ടിയും സൗകര്യവും പണവും തരാൻ ആളൊക്കെ ഉണ്ടാകും നിന്റെ കൂടെ ജയ് വിളിക്കാനും ബഹളം വെക്കാനൊക്കെ, പക്ഷെ നീ വരുവടാ എന്റെ മുന്നിൽ. വല്ലാത്ത താക്കീത്, വല്ലാത്ത ഒരു ഒരു അള്ളാഹു ഒരു ഭീഷണിയാ പറയണത്, നീ എന്റെ മുന്നിൽ വരും എവിടെ പോയാലും. എത്രയൊക്കെ ചെയ്താലും അള്ളാഹ പറഞ്ഞ ഒറ്റ വാക്കുമതി നന്നാക്കാൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ പറയുന്നു, സിറാജ നീ എവിടെ വേണമെങ്കിലും പൊക്കോ, പൊക്കോ സുഖിച്ചോ, എവിടെ വേണമെങ്കിലും ആസ്വദിച്ച് നടന്നോടാ. പക്ഷേ ഒന്ന് നീ ഓർത്തോ, എവിടെയൊക്കെ നീ ഓടിപ്പോയാലും എന്റെ മുന്നിൽ നീ വരും തിരിച്ച്. നീ പൊക്കോ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഓം തോടിയ എവിടെ വരെ ഓതും? പഴയ പഴഞ്ചൊല്ല് വെറുതെ പറഞ്ഞല്ല, അത് ഓടുന്നതിനൊരു പരിധിയുണ്ട് സഹോദര. ഞാൻ പറഞ്ഞു വന്നത് വെള്ളിയാഴ്ച ദിവസം അതിന്റെ മഹത്വം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലം പാദങ്ങൾ പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില നന്മകളുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായിട്ട്, അടുത്ത വെള്ളിയാഴ്ചയല്ല, ഈ പ്രസംഗം കേൾക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. സാധാരണ വഴുത് കേൾക്കുമ്പോൾ ഒരുപാട് പേര് മൊബൈൽ എടുത്തു വെച്ച് നോക്കിയാൽ കാണാം, വഴുത് കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇന്ന് വഴുത് കേൾക്കാൻ കുറച്ചാളേ ഉള്ളൂ. കാരണം എന്തേ? അതങ്ങനാ, ഞാൻ എന്താന്ന് പറയണില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇന്ന് വഴുത് കേൾക്കാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഉള്ളവർ മതി. അള്ളാഹിന്റെ സ്വർഗത്തിലും ആള് കുറവാ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ല. ഷാജിക്കാന്ത ഇപ്പൊ ഇന്ന് അവിടെ പോയി നിൽക്കണ ടെൻഷനാണെന്ന് തോന്നുന്നു. കാരണം ഇന്ന് നിങ്ങളൊന്നും പേടിക്കണ്ട. കാരണം എല്ലാ ദിവസവും വഴുതിരി അരമണിക്കൂർ ദുആ വസിയത്ത് ഉസ്താദ് എന്നുള്ള, ഇന്നിപ്പോ ദുആ വസിയത്ത് ഒന്നുമില്ല, പേടിക്കണ്ട. കാരണം അതിനുള്ള കാരണങ്ങൾ, പിന്നെ പടച്ച റബ്ബിന്റെ തീരുമാനങ്ങൾ, നമ്മൾ അത് അംഗീകരിക്കണ്ടേ. അൽഹംദുലില്ല, പായിപ്പാട് പള്ളി വാർക്കുന്നത് അള്ളാഹുവിന്റെ വിധിയുണ്ട്. ഇൻഷാല്ല എന്തായാലും പള്ളി വാർക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതിനുള്ള വഴി നമ്മളതിനെ പേടിക്കൊന്നും വേണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില കാരണങ്ങൾ, ഇന്നിപ്പോൾ ഇവിടെ തന്നെ വഴുത് കേൾക്കാൻ സാധാരണ ഉള്ളവരല്ല, മഴയായതുകൊണ്ടായിരിക്കില്ല, കുഴപ്പമൊന്നുമില്ല. ഇൻഷാല്ലാ, സാധാരണ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ചാനൽ ഉണ്ടായിരുന്നു, ആ ചാനൽ ചില സാങ്കേതിക കാരണങ്ങളെ ഇപ്പം എല്ലാവർക്കും ലക്ഷങ്ങൾ സമ്പാദിക്കണം എന്നുള്ള പരാതി തീർന്നു കിട്ടിയല്ലോ. എല്ലാവരും പറയണത് നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു വഴുത് കിടത്തുമ്പോൾ കോടിക്കണക്കിന് രൂപ എന്തോ കിട്ടുന്നുള്ള ആ പരാതി അങ്ങ് തീർന്നു. ആ തീരാനായിരിക്കും ചിലപ്പോൾ അള്ളാഹു, എന്തായാലും അൽഹംദുലില്ല. ആള് കുറവാണെങ്കിലും അള്ളാഹുവിന്റെ ഭവനം പടച്ച റബ്ബിനറിയാം ഓരോ കാര്യങ്ങൾ. ഇൻഷാല്ലാ, എല്ലാവരും ഉമ്മാടെ വയറ്റിൽ നിറഞ്ഞു ഓടൂല്ല ഷാജിക്ക. എല്ലാവരും പതുക്കെ ഇരിക്കാൻ പഠിക്കും, പിന്നെ മുട്ടിലടയും, പിന്നെ നടക്കും, പിന്നെ ഓടും. ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്ത ഓട്ടമല്ലേ? ഓരോ ചങ്ങാതിമാരൊക്കെ ഓടേണ്ടിട്ടില്ലേ? അപ്പൊ അൽഹംദുലില്ല, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക് മുന്നിൽ നമുക്ക് യാതൊരു ഭയവുമില്ല. നാളത്തെ വിഷയം തന്നെ അള്ളാഹുവിൽ പ്രതീക്ഷയും വേണം, അതുപോലെ തന്നെ എല്ലാം വേണമെന്നല്ലേ? എത്ര വല്ലാലും അൽഹംദുലില്ല, റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടോ? രക്ഷപ്പെടും. എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, പോയി അള്ളാഹു കാക്കുമാറാകട്ടെ. നമുക്ക് ഉറപ്പാ വേണ്ടത്. ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ഷാജിക്കാടുത്ത് പള്ളിയുടെ വാർപ്പിന്റെ കാര്യം സംസാരിച്ചപ്പോൾ ഉസ്താദ് ഒന്നുമില്ല, ഇറങ്ങിക്കോ. പള്ളിയുടെ കമ്പിയുടെ കാര്യം ഇമാം ഏറ്റിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ഇൻഷാല്ലാ, യാതൊരു പേടിയും വേണ്ട. അള്ളാഹു കൊണ്ടുവരും അതിൻ്റെ അഹിരുകാരെ. നിങ്ങൾ ധൈര്യമായിട്ട് പണി തുടങ്ങിക്കോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാല്ലാ, ഇനിയും വരും. ഉണ്ടപ്പോൾ ഉള്ളിലൂടെ കമ്പി വന്നില്ലേ, ഇനിയും വരും. പടച്ചറബ് എത്തിക്കൂ എന്ന് പറഞ്ഞ അല്ലാ അതാ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പള്ളിയുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. പൈസ കിട്ടോ കിട്ടാതിരിക്കോ, റബ്ബത് നിങ്ങളെ മുടക്കിയില്ലല്ലോ ഒരു ദിവസം. അൽഹംദുലില്ല, അള്ളാഹു ബർക്കത്തിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് മരിക്കുമ്പോൾ ഇതിൻ്റെ പ്രതിഫലം കാണാം, അത്രയേ ഉള്ളൂ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അടുത്ത ആരെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ ഉപ്പായിക്ക് വേണ്ടി ദുആ ചെയ്യണം. വലിയ കാര്യത്തിൽ ഇന്നലെ ഞങ്ങളുടെ ഫോണിൽ വിളിച്ച് വലിയ കാര്യം. ഞാൻ ചോദിച്ചു, എന്താ പറ്റി? ഉപ്പ മരണപ്പെട്ടു പോയി. എവിടെ വെച്ചാ മരിച്ചെ? മദീനത്ത് കിടന്നാ മരിച്ചതെന്ന്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയണേ? ഒരു മകളാണെന്ന് തോന്നുന്നു, വിളിച്ചിട്ട് വല്ലാത്ത കരച്ചിൽ. ഉസ്താദ് എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി, എൻ്റെ ഉപ്പായ്ക്ക് വേണ്ടി ഞാൻ എന്തേ ചെയ്യണ്ടേ? ഞാൻ ചോദിച്ചു, എവിടെ മരിച്ച? മക്ക മദീനത്ത് കിടന്നിട്ട്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മദീനയെ ആരെങ്കിലും സ്നേഹിച്ച് എൻ്റെ മദീനയിൽ വന്ന് മരണപ്പെട്ട വജബത്തു ലഹു ഷഫാഅത്തി, ഞാൻ അവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാ അവിടെ ഒരു ആറടി മണ്ണ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതിനേക്കാളും വലിയ യോഗം വേണോ? അതിനേക്കാളും വലിയ യോഗം. എത്രയോ പേര് വെള്ളിയാഴ്ച ദിവസം എടുത്താലും ഒരു വെള്ളിയാഴ്ച മരണപ്പെട്ടവരുടെ കാര്യം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു ഭാഗ്യം, അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വമാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. ഇനി വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യം എന്താ? അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഗ്രിബ് വ്യാഴാഴ്ച മഗ്രിബ് ആകുന്നതോടുകൂടി ജുമാ ദിവസം ആരംഭിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്. മഹാനായ ഇമാം ഇബ്നു ഖയ്യിം റളിയല്ലാഹു തആലാഹു പറയുന്ന വെള്ളിയാഴ്ച ആരാധനയ്ക്കുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട ദിവസമാണ്. ആഴ്ചയിൽ വെള്ളിയാഴ്ചയ്ക്കുള്ള സ്ഥാനം മാസങ്ങളിൽ റമളാനുള്ള സ്ഥാനം പോലെയാണെന്ന് മഹാനവറുകളെ പഠിപ്പിക്കുകയാണ്. മാസങ്ങളിൽ ഏറ്റവും അനുഗ്രഹീതമായ മാസം റമളാ മാസമാണ്. ഇതുപോലെയാണ് ആഴ് ദിവസങ്ങളിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ വെള്ളിയാഴ്ചയ്ക്കുള്ള മഹത്തമതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാനിന് ലൈലത്തുൽ ഖദറിന്റെ സ്ഥാനമാകുന്നു. അതുപോലെയാണ് വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് വേണ്ടി ഒരുങ്ങല് ഒരു മനുഷ്യന്റെ കടമയാണ്, ബാധ്യതയാണ്, അവന്റെ ഉത്തരവാദിത്തമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ജുമാ ദിവസത്തിന് വേണ്ടി പ്രത്യേക ഒരു പരിഗണന നൽകല്, അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊന്ന് കരുതല് ഒരുങ്ങല്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതയിൽ പെട്ടതാണ് രണ്ടാമതായിട്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ, വെള്ളിയാഴ്ച ദിവസം മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, അന്ന് നീ അധികമായിട്ട് ദുആ ചെയ്യണേ. പഠിച്ചവനെ ഫോണാണ്, ഉസ്താദേ കടമാണ്, രോഗമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അല്ലാഹുവേ പറയുന്ന പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട സഹോദര, അല്ലാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിന് ഒരു പ്രത്യേക പരിഗണന നീ നൽകണം. അത് ശനിയും ഞായറും തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും പോലെയല്ല, അതൊരു പ്രത്യേകമാക്കപ്പെട്ട ദിവസമാണ്. മാസങ്ങളിൽ റമളാ മാസത്തിന് കൊടുക്കുന്ന ശ്രേഷ്ഠതയുണ്ടല്ലോ, റമളാനിലെ ലൈലത്തുൽ ഖദറിന്റെ ശ്രേഷ്ഠത, അതുപോലെ മഹത്തമുള്ള ഒരു ദിനമാ. ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ദിവസം വെള്ളിയാഴ്ചയാ, അതിന് പ്രത്യേക ഒരു പരിഗണന കൊടുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, രണ്ടാമതായിട്ട് മുത്തുനബി അവിടെന്ന് പറയുകയാ, അന്നബി ഹുറൈറത്ത് റളിയല്ലാഹു തആലാഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദകറ യൗമൽ ജുമഅത്തി ഫഖാല ഫീഹി സാഅ ലാ يوافقها عبد المسلم وهو قائم يصلي يسأل الله تعالى شيئا إلا أعطاه إياه وأسار بيده يقللها. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ച് പ്രശംസിച്ച് പറയുകയുണ്ടായി പ്രവാചകൻ. എന്നിട്ട് പറയുകയാ, ഈ ദിവസത്തിലൊരു സമയമുണ്ട് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമസ്കരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ മുന്നിലേക്ക് കൈനീട്ടിക്കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ മഹത്വമുള്ള ദിവസമാണ്. ആ ദിവസത്തിലൊരു സമയമുണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട് ആ സമയത്തെ
ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കരിച്ചിട്ട് അല്ലാഹുവിന്റെ മുന്നിലേക്ക് തന്റെ കൈകൾ ഉയർത്തി കഴിഞ്ഞാൽ അവന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു അവന്റെ ഏത് ആവശ്യവും അല്ലാഹു നിറവേറ്റി കൊടുക്കും തന്നെ ചെയ്യുമെന്നിട്ട് പ്രവാചകൻ പറഞ്ഞു. അത് വളരെ കുറഞ്ഞ സമയമാണ്. മുത്തിനബി കൈയുടെ വിരലിങ്ങനെ കാണിച്ചു കൊടുത്തു, സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, സ്വഹാബ നിങ്ങൾ വെള്ളിയാഴ്ച ദുആ ചെയ്തോ, നിങ്ങൾ ദുആ അധികരിപ്പിച്ചോ, നിങ്ങൾ ദുആ അധികരിപ്പിച്ചോ, കാരണം വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ഉത്തരമുണ്ട് എന്നിട്ട് പ്രവാചകന് കൈയുടെ വിരളിങ്ങനെ കാണിച്ചു കൊടുത്തു. സ്വഹാബ ഇത്രയേ ഉള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ്. اللهم صل على محمد يا رب صل عليه وسلم. رسول الله صلى الله عليه وسلم തങ്ങളെ ഇങ്ങനെ കൈ കാണിച്ചു കൊടുത്തു, ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നും ഇല്ല, അല്പമേ ഉള്ളെന്ന്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന യൗമുൽ ജുമഅയിലെ ആ സമയം ഏതാണെന്ന് കൃത്യമായി ഹദീസുകളിൽ നിന്ന് വ്യക്തമല്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലൈലത്തുൽ ഖദ്ർ എന്നാന്ന് പറഞ്ഞ പോലെ ആയി പോവല്ലോ. അപ്പൊ അത് എന്നാ വെള്ളിയാഴ്ച ദിവസത്തിലെ ഏത് സമയമാണെന്ന് വ്യക്തമല്ല. ഇബ്നു ഖയ്യിം റഹ്മഹുള്ള തന്റെ അഭിപ്രായങ്ങൾ, പലരുടെയും അഭിപ്രായങ്ങൾ അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നു. പല മഹത്തുക്കൾ പറയുകയാ, ആ വെള്ളിയാഴ്ചയിൽ ആ സമയം ഇമാമും മിമ്പറിൽ നിന്ന് ഇമാമും മിമ്പറിൽ ഇരുന്നത് മുതൽ ജുമാ നമസ്കാരം കഴിയുന്നത് വരെയുള്ള സമയമാണ്. ഖുത്ബയ്ക്ക് വേണ്ടി അവിടെ കയറി ഇരുന്നു, അതാ പറഞ്ഞ സംസാരിക്കരുത്. വെള്ളിയാഴ്ച ഇമാമ് ഖുത്ബ ഓതുന്നതിന് വേണ്ടി മിമ്പറിൽ ഇരുന്നത് മുതൽ ജുമാ നമസ്കാരത്തിന്റെ സലാം വീട്ടുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള സമയം, ആ സമയമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. രണ്ട്, വെള്ളിയാഴ്ച അശറിന് ശേഷം മഗ്രിബ് വരെയുള്ള സമയം. ആരെങ്കിലും പരിഗണിക്കാറുണ്ടോ നാളെ വൈകുന്നേരം? നാളെ വെള്ളിയാഴ്ച ജുമാ എല്ലാം കഴിഞ്ഞ് അസർ കഴിഞ്ഞ് അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിലുള്ള ആ ഒരു സമയം, ഈ രണ്ട് സമയവും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ചിലർ പറയുന്നു ഇമാമ് ഖുത്ബ ഓതി ഇഖാമത്ത് കൊടുത്തു കൈകെട്ടുന്നതിന് മുമ്പ്. ഇമാമ് കൈകെട്ടുന്നതിന് മുമ്പ് ഇഖാമത്ത് കൊടുത്തു, എല്ലാവരും സഫുകൾ ശരിയാക്കി നിൽക്കുന്ന ആ സമയം, അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം അല്ല സഫുകളൊക്കെ ശരിയാക്ക്, എല്ലാവരും നേരെയൊക്കെ നിൽക്കുക, അല്ലാഹു റഹ്മത്തും ബറക്കത്തും നല്ല. അത് ആ ചിലപ്പോൾ ആ സമയമാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ, അപ്പോഴും ആമീൻ പറയാൻ മടിക്കുന്നവർ അല്ലാഹു കാക്കുമാറാകട്ടെ. അപ്പോഴും പറയില്ല ചിന്തിക്കേണ്ട, നിസ്കാരപ്പായിൽ ഒതുവെടുത്തിട്ട് ഇഖാമത്ത് കൊടുത്ത് കയറി നിൽക്കുക, അപ്പോഴും പറയും നേരെ നിൽക്കറോ സഫു സുഫുഫുക്കും റഹ്മക്കുമുള്ള, സഫുകളൊക്കെ എല്ലാവരും ശരിയാക്കി നേരെയൊക്കെ നിൽക്കും, മുണ്ടൊക്കെ പൊക്കിയെടുത്ത് അള്ളാഹു റഹ്മത്തും പറ അപ്പോഴും ഇങ്ങനെ ഓ എന്താ അപ്പോൾ പഠിച്ചവനെ എന്താ അള്ളാഹു ഈമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്തു വന്നാലും വെള്ളിയാഴ്ച ദിവസം അമിതമായി ദുആ ചെയ്യുക, ദുആയ്ക്ക് ഉത്തരമുള്ള ദിവസമാണെന്ന് നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മൂന്ന്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള വഴിയാണ് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലാഹുവിന്റെ അനുഗ്രഹം കിട്ടാറുള്ള വഴി എന്തെന്നറിയുമോ? അന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വലാത്തു ചൊല്ലണേ. വെള്ളിയാഴ്ച ദിവസം മുത്തുനബിയുടെ മേൽ സ്വലാത്തു പറഞ്ഞാൽ അന്നബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു قال رسول الله صلى الله عليه وسلم من صلى علي واحدا صلى الله عليه عشرا
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദങ്ങളെ പറഞ്ഞു, എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അല്ലാഹു അവന് വേണ്ടി പത്ത് സ്വലാത്ത് ചൊല്ലുന്നതാണ്. മുത്തുനബിയുടെ പേരില് വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യന് സ്വലാത്ത് പറഞ്ഞാൽ അവന് വേണ്ടി അല്ലാഹു പത്ത് സ്വലാത്ത് ചൊല്ലുകയാണ്, അല്ലാഹു അവന് പത്ത് സ്വലാത്ത് ചൊല്ലുന്നതാണ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സ്വലാത്ത് പറയുമെന്നല്ല, മറിച്ച് അല്ലാഹു അവനെ അനുഗ്രഹിക്കുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറയുന്നതിലൂടെ അല്ലാഹു അവനെ അനുഗ്രഹിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പ്രത്യേകം സ്വലാത്ത് ചൊല്ലിയാൽ അങ്ങനെ ചൊല്ലണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അഫ്ളി അയ്യാമികും യൗമൽ ജുമഅ ഫീഹി ഖുലിക ആദം വഫീഹി നഫഖാ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, അവിടുന്ന് പറഞ്ഞു സ്വഹാബ നിങ്ങൾ അധികമായിട്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സ്വലാത്ത് പറയണേ, ആ ദിനത്തിൽ എന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ച അമിതമായിട്ട് സ്വലാത്ത് പറയണം, കാരണം അന്നത്തെ സ്വലാത്ത് എന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടും, എനിക്ക് കാണാ സ്വഹാബ. ഒരാൾ ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുകയാ, ഇന്നല്ലാഹ ഖദ ഹറമല്ലാഹു അഹറമ അലൽ അർളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു സഹാബി ചോദിച്ചു, നിങ്ങളുടെ ശരീരം നുരുമ്പിപ്പോയാൽ അതെങ്ങനെയാണ് ഉണ്ടാവുക? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ മുന്നിൽ സ്വലാത്ത് പറയുന്നോൾ ആ സ്വലാത്തുകൾ എന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് പ്രവാചകൻ പറയുമ്പോ അവിടെ നിന്ന് ചോദിച്ചു, നബിയേ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സർബതം നുരമ്പിച്ചു പോകുമല്ലോ. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞ മറുപടി, പ്രവാചകന്മാരുടെ ശരീരം ഭക്ഷിക്കുന്നതല്ല ഭൂമി തിന്നുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, വെള്ളിയാഴ്ചകളിൽ എനിക്ക് വേണ്ടി സ്വലാത്തുകൾ അധികരിപ്പിക്കുക, വെള്ളിയാഴ്ചകൾ നിങ്ങൾ ചെയ്യുന്ന സ്വലാത്തുകൾ എനിക്ക് കാണിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യേണ്ട മൂന്നാമത്തെ സൽക്കർമ്മം എന്തെന്നറിയുമോ? അധികം സ്വലാത്തു പറഞ്ഞോ, മുത്തുനബിയുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചോ, മദീനയിൽ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ റൗളയ്ക്കകത്ത് കിടന്നുറങ്ങുന്ന മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് മദീനത്തെ റൗളയ്ക്കകത്ത് കിടക്കുമ്പോ ഈ പായിപ്പാട പള്ളിക്കകത്തിരുന്ന് ഞാനും നിങ്ങളും പറയുന്ന സ്വലാത്തുകളുണ്ടല്ലോ. മലക്കുകൾ കൊണ്ടുപോവുകയാണ്, ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് കിടക്കുന്ന മദീനയുടെ റൗളയിലേക്ക് അല്ലാഹുവിന്റെ മലക്കുകൾ കൊണ്ടുപോവുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഇന്ന മനുഷ്യന്റെ മകൻ അങ്ങക്ക് വേണ്ടി സ്വലാത്ത് പറഞ്ഞിരിക്കുന്നു നബിയേ. അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് സ്വലാത്തുകൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, നമ്മൾ പലരും നിസ്സാരമായി തള്ളുകയാണ്, നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സാധാരണ വെള്ളിയാഴ്ച പോലെയല്ല, ഈ വെള്ളിയാഴ്ച നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യണം, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഈ വെള്ളിയാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വെള്ളിയാഴ്ചയാക്കണം. അല്ലാഹുവേ അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയ
പ്രിയപ്പെട്ടവരോട് ഞാൻ എണ്ണി പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം എന്റെ പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ചെയ്താ അല്ലാഹുവേ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ നന്മ ചെയ്താ ഒരു വെള്ളിയാഴ്ച ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ ഇനി പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണേ, ഈ പറയുന്ന നന്മകൾ നിങ്ങളൊന്ന് കേൾക്കണേ. അതിലൂടെ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ. വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരം ജമാഅത്തായി വേണം നിസ്കരിക്കേണ്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മറ്റുള്ള ദിവസങ്ങളിലെ പോലെയല്ല വെള്ളിയാഴ്ചത്തെ സുബ്ഹി നമസ്കാരത്തിന്റെ ജമാഅത്ത് മുടക്കരുത് എന്റെ പ്രിയപ്പെട്ടവരെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സ്വലാത്തി ഇൻദ സ്വലാത്തി സുബ്ഹി യൗമൽ ജുമഅത്തി ഫീ ജമാഅ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം വെള്ളിയാഴ്ച ദിവസത്തിലെ ജമാഅത്തായിട്ടുള്ള സുബ്ഹി നമസ്കാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം വെള്ളിയാഴ്ച ദിവസത്തിലെ ജമാഅത്തായിട്ടുള്ള സുബ്ഹി നിസ്കാരമാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ ക്ലാസ് കേൾക്കുന്ന ഒരാളും നാളത്തെ വെള്ളിയാഴ്ച നാളത്തെ സുബ്ഹി നമസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആണുങ്ങൾ ജമാഅത്തായി പള്ളിയിൽ പോയി നിർബന്ധമായി നിസ്കരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഈ വാഴുകൊണ്ടൊരു പ്രയോജനമില്ലാതെ പോകും. ഇത് പറയുന്നത് കൊണ്ടോ ഇത് കേൾക്കുന്നത് കൊണ്ടോ ഒരു പ്രയോജനമില്ലാതെ പോകും. അതുകൊണ്ട് ഒരു ചെവിയിലൂടെ കേട്ടും മറു ചെവിയിലൂടെ തള്ളിക്കളയാനുള്ളതല്ല. നാളെ ആരോഗ്യവും ആയുസ്സും അല്ലാഹു നൽകിയാൽ എല്ലാ ആണുങ്ങളും നിർബന്ധമായും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണം. തന്റെ ആമക്കളെ പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിപ്പിക്കണം. പെണ്ണുങ്ങൾ വീട്ടിൽ സുബ്ഹി നമസ്കാരം നിർബന്ധമായിട്ട് നിസ്കരിച്ചിരിക്കണം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അല്ലാഹുവിന്റെ മുന്നിൽ ശ്രേഷ്ഠതയുള്ള നമസ്കാരമാണ് വെള്ളിയാഴ്ചത്തെ ജുമാ സുബ്ഹി നമസ്കാരം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമിൽ ജുമഅ അല്ലാഹു ലഹു മിൻ നൂരി മാ ബൈനൽ ജുമഅതൈനി. നാളെ പള്ളിയിലേക്ക് സുബ്ഹി നമസ്കരിക്കാൻ കടന്നു വന്നു, സുബ്ഹി നമസ്കാരം കഴിഞ്ഞു, അല്ലാഹു നമുക്ക് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാല്ലാ ഞാൻ പറയുന്ന കാര്യങ്ങൾ നാളെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ചെയ്യൂ. ഇൻഷാല്ലാ ആണോ അതോ മാഷാല്ലാ ആണോ? ഉറപ്പിച്ചു പറ, ഇൻഷാല്ലാ ചെയ്യുമോ? ചെയ്യോ? അൽഹംദുലില്ലാ, അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാര് എഴുതിയെടുക്കണമെന്നുള്ളവർക്ക് എഴുതിയെടുക്കാം ഇൻഷാല്ലാ ഈ പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ സമാധാനത്തിൽ കയറിയിട്ട് ഈ വഅദ് ഇൻഷാല്ലാ ഒന്ന് കേട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഒന്ന്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന് മുമ്പ്, നിസ്കാരത്തിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, നാളെ രാവിലെ സുബ്ഹി നമസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ആരെങ്കിലും ഈ പറയുന്ന ഒരു ദിക്റ് പറഞ്ഞാൽ അവന്റെ സർവ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ പറയുന്ന ഒരു ദിക്റ് നാളെ സുബഹിയുടെ ജമാഅത്ത് നിസ്കാരത്തിന് മുമ്പായിട്ടൊരു മൂന്ന് പ്രാവശ്യം പറയുന്നതിലൂടെ പ്രഭാതത്തിൽ തന്നെ നിന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ, നാളെ സുബഹിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ പാപങ്ങൾ നമുക്ക് കഴുകി ശുദ്ധമാക്കാൻ കഴിയും. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?
അസ്തഗ്ഫിർ അല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. മൂന്ന് പ്രാവശ്യം പറയണം അസ്തഗ്ഫിർ അസ്തഗ്ഫിർ അല്ലദി ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിർ അല്ലദി ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. കടലിന്റെ തിരമാലകളോളം നീ പാപം ചെയ്താലും നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് മഹാനായ നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഏതാ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹ അല്ലദീം അല്ലദി ലാ അസ്തഗ്ഫിറുല്ലാ തന്നെ അസ്തഗ്ഫിറുല്ലാ അല്ലദി ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എത്ര പ്രാവശ്യം? എപ്പോഴാ പറയണ്ടേ? സുബഹി കഴിഞ്ഞല്ല, സുബഹിക്ക് മുമ്പ്. സുബഹിക്ക് മുമ്പ് സുബഹിയുടെ ബാങ്ക് കേട്ട എന്നാന്ന് അള്ളാഹുവിന് മാത്രമേ അറിയത്തുള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സുബഹിയുടെ ബാങ്ക് എന്നാ കേട്ടിട്ടുള്ള നമ്മള്? 27-ാം രാവിലെ ഈ പള്ളിയിൽ വന്ന് സുബഹി നിസ്കരിക്കുന്നവരാ നമ്മളൊക്കെ. പക്ഷെ നമ്മളിൽ എത്ര പേരാ സുബഹിയുടെ ബാങ്ക് കേൾക്കണത്? ചിന്തിച്ചു നോക്കിയ മാർക്കറ്റിൽ നിൽക്കുന്നവരൊക്കെ കേൾക്കുന്നുണ്ടാവില്ലേ? നിസ്കരിക്കും, പക്ഷെ ബാങ്ക്. അതാ പറഞ്ഞ സുബഹിയുടെ മുമ്പ് മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് ഈ ദിക്ര് നിങ്ങൾ പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, കൊറോണ. എന്താ മുസമ്മിൽ ഉസ്താ ഇരിക്കുമോലു? നിങ്ങളുടെ കിറാത്തില്ലാത്ത കൊണ്ട് പറ്റിയില്ല ഇൻഷാല്ലാ. രണ്ട്, ജീവിതത്തിൽ വലിയ പ്രയാസം, കച്ചവടമില്ല. ഓണത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു ഇല്ലേ? ഇനി പണം ഉണ്ടാവണം. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ പറയുന്ന ദിക്ർ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം 70 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സാമ്പത്തിക ഭദ്രത അവനുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈ ആനത്ത്, ഞാൻ വെറുതെ അല്ല കിതാബിൻ്റെ പേര് വരെ പറയാം. ആനത്ത് എന്ന് പറയുന്ന കിതാബിലുണ്ട്, ഈ പറയുന്ന ദിക്ർ 70 പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലെ പറയുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത, ഒരു ഉറപ്പ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അത് പറയാൻ അറിയല്ലേ, അതില്ലെങ്കിൽ പിന്നെ എന്താ? അല്ലാഹുമ്മ അഇന്നി ബി ഫളിലിക അമ്മൻ സിവാക വ ബി ഹാലിക അൻ ഹറാമിക എന്ന് പറയുന്ന ഈ ദിക്ർ. അല്ലാഹുമ്മ അഇന്നി ബി ഫളിലിക അമ്മൻ സിവാക وبحالك عن حرامك എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും രണ്ട് വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് അല്ലാഹ് ആരെങ്കിലും ഒരു മനുഷ്യന് 70 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹുമ്മ അഇനി ബി ഫളിലിക അല്ലാഹുമ്മ അഇനി ബി ഫളിലിക അമ്മൻ സിവാക വ ബിഹാലിക അൻ ഹറാമിക എന്ന് 70 പ്രാവശ്യം ഏതെങ്കിലും ഒരു മനുഷ്യനെ പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് വെള്ളിയാഴ്ചയ്ക്ക് മുമ്പായി നിനക്ക് ഐശ്വര്യം തേടി വരുമെന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ. 70 പ്രാവശ്യം ഈ ദിക്ർ പറയുന്ന ഒരു ദിക്ർ നിങ്ങൾ പറയുന്നതിലൂടെ ഒരുപാട് കാത്തിരിക്കണ്ട, രണ്ട് വെള്ളിയാഴ്ചകൾ വെയിറ്റ് ചെയ്യൂ. ആ രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിൽ അല്ലാഹു നിനക്ക് സാമ്പത്തിക ഭദ്രത നൽകുമെന്ന് മഹാനായ സയ്യിദുന അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാ. മൂന്ന്, വെള്ളിയാഴ്ച മരിക്കുന്നവന് ഖബറിന്റെ അകത്ത് ശിക്ഷയില്ലല്ലോ, ഖബറിന്റെ അദാബില്ലല്ലോ, അവന് ഷഹീദിന്റെ കൂലിയാണല്ലോ. വെള്ളിയാഴ്ച മരിക്കുന്നവന് ഷഹീദിന്റെ കൂലിയാ, ആർക്കും സംശയമില്ലല്ലോ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാണ്, എല്ലാ വെള്ളിയാഴ്ചയും ഈ പറയുന്ന ഒരു കാര്യം പതിവാക്കിയാൽ അവൻ മുസ്ലിമായിട്ടേ മരിക്കൂ എന്ന് മഹാനായ വഹബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാ. ഈ പറയുന്ന ഒരു ദുആ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ 5 വട്ടം ചൊല്ലണം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാളത്തെ നമ്മുടെ വിഷയം ആത്മഹത്യയെ കുറിച്ചാ, പഠിക്കണം നാളെ.
ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഇപ്പൊ വൈകിട്ടും കണ്ടു, കൊറോണ രോഗം പിടിച്ചു, ഭാര്യയെയും കുട്ടിയും സൗദിയിൽ വെച്ചു മരിച്ചു. ചെറുപ്പക്കാരൻ നാട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്തു, തൂങ്ങി. ഇപ്പം വല്ലാതെ ആത്മഹത്യ പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ ആത്മഹത്യ ചെയ്യാവോ, ചെയ്യുന്നവൻ ഇവിടെ വെച്ച് തീരുവോ, അതോ അങ്ങോട്ട് പോയാൽ കിട്ടുവോ, ഇതിനെക്കുറിച്ച് നാളെ ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറയുന്ന ഈ ഒരു ബൈത്ത് നിങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ചു വെക്കാം. വെള്ളിയാഴ്ച 5 പ്രാവശ്യം നിങ്ങൾ പറയണം. വെള്ളിയാഴ്ച ദിവസം 5 പ്രാവശ്യം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? 5 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ ഈമാനുള്ള മരണമാ റബ്ബിനോട് ദുആ ചെയ്യുമല്ലോ, അല്ലാഹുവിനോട് ദുആ ചെയ്യുമല്ലോ. അല്ലാഹുവേ, നീ ശഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരിച്ചാ നമ്മൾ പറയുമല്ലോ, എത്ര വലിയ ഭാഗ്യവാനാണ്, എത്ര വലിയ ഭാഗ്യവാനാണ്. നിനക്കും ആ ഭാഗ്യം വേണോ? നിനക്ക് ഈമാനുള്ള ഒരു മരണം വേണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ദുആ നിങ്ങളൊന്ന് പഠിച്ചു വെക്കൂ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹിലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഈ പറയുന്ന 4 വരികൾ നിങ്ങൾക്കൊന്ന് പഠിക്കാൻ കഴിയുമോ? എത്രയോ പാട്ടുകൾ അറിയാം, എത്രയോ കഷ്ടപ്പാട് പാടാൻ കഴിയാത്തതുപോലും പാടുമല്ലോ. എങ്കിൽ ഈ 4 വരി ബൈത്ത് നിങ്ങൾക്കൊന്ന് പഠിക്കാൻ കഴിയുമോ? കഷ്ടപ്പാടില്ലല്ലോ. 1-5 മിനിറ്റ് മാറ്റി വെക്കാൻ കഴിഞ്ഞാൽ വലിയ വലിയ പുസ്തകങ്ങൾ കാണാതെ പഠിക്കുന്നവര് ഈ 4 വരി നിന്റെ ഹൃദയത്തിന്റെ അകത്ത് നിനക്കൊന്ന് പഠിക്കാൻ കഴിയുമോ? ഓർമ്മയോടെയൊന്ന് സൂക്ഷിക്കാൻ കഴിയുമോ? എല്ലാ വെള്ളിയാഴ്ചയും 1-5 പ്രാവശ്യം നിനക്കൊന്ന് പാടാറ് ഈ ബൈത്തൊന്ന് പറയാൻ കഴിയുമോ? നിനക്ക് നല്ല മരണമാ. വഹു റളിയല്ലാഹു തആലാർഹു പറയുകയാണ്, വഹു റളിയല്ലാഹു തആലാർഹു പറയുകയാ, ഏതാണ് ഈ ബൈത്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹിലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബിലി തൗബതൻ വഗ്ഫിർ ദുനുബി فإنك غافر الذنب العظيم. എത്ര മനോഹരമായ ബൈത്താണ്, എത്ര മനോഹരമായ ബൈത്താണ്. നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊന്ന് പഠിക്കാൻ പറ്റുമോ? നമ്മുടെ ഹൃദയത്തിലൊന്ന് സൂക്ഷിക്കാൻ പറ്റുമോ? ഇതൊന്ന് കാണാതെ പഠിക്കാൻ പറ്റുമോ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹിലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. എന്തർത്ഥമെന്നറിയുമോ? എന്തൊരു മനോഹരമായ അർത്ഥമെന്നറിയുമോ? അവിടെ നിന്ന് പറയുകയാ, ഫഹബിലി തൗബത്തുൻ ഫഗ്ഫിർ ദുനുബി ഫഇന്നക ഗാഫിറു ദംബിൽ അലീമി. ഈ 4 വരി ബൈത്തുണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും പാരായണം ചെയ്താ ഈമാനുള്ള മരണമാ, ഈമാനുള്ള മരണമാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നല്ല മരണം തരണേ അല്ലാ. കരുണക്കടലായ അല്ലാ, മലിക്കുൽ ജബ്ബാറായ അല്ലാ, ശഹീദിന്റെ കൂലി കിട്ടുന്ന ഒരു മരണം കിട്ടാർ ജീവിതത്തിൽ നന്മയൊന്നുമില്ല അല്ലാ. പടച്ചവനെ, വെള്ളിയാഴ്ച ഓരോ മനുഷ്യനും മരിക്കുന്നത് കാണുമ്പോ കൊതി തോന്നുന്നു അല്ലാ. പടച്ചറപ്പേ, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈമാനുള്ള മരണം തരണേ അല്ലാ. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഏതാ 4 വരി? ഏതാ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹില. ഒന്ന് പാടിക്കേ.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബിലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദൻബിൽ അലീമി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എഴുതി തരാം, നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് പ്രതിഫലം നൽകിയാൽ മതി. അല്ലാഹുമ്മ നൽകുമാറാകട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ഏതെങ്കിലും ദുആയോ ദിക്റോ എൻ്റെ പ്രസംഗം കേൾക്കണ ആർക്ക് സംശയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാട്സപ്പിൻ്റെ അഡ്മിനോടോ നിങ്ങൾ ചോദിച്ചാൽ മതി, എൻ്റെ നമ്പർ തരും. ആർക്ക് വേണമെങ്കിലും ഇൻഷാ അല്ലാ ഈ ദുആ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിത് പറഞ്ഞാൽ മാത്രം മതി, എങ്കിലും നമ്മൾ രണ്ടുപേരും രക്ഷപ്പെടും. അതിനു വേണ്ടിയായി പ്രസംഗിക്കണേ. അല്ലാഹുമ്മ നൽകുമാറാകട്ടെ, അല്ലാഹുമ്മ നൽകുമാറാകട്ടെ. ചിലരൊക്കെ പറയാറുണ്ട് ഇത് പൈസയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയാണെന്ന്. അല്ല, ഇത് ആഖിറത്തിന് വേണ്ടിയുള്ളതാ, ഇത് ആഖിറത്തി രക്ഷപ്പെടാനുള്ളതാ. എന്തേ പറഞ്ഞത്, എടാ ദുനിയാവിനെ വലിച്ചെറിഞ്ഞാൽ അത് പുറകെ വരുന്ന പണമെന്ന് പറയുന്ന സാധനത്തെ വലിച്ചെറിയണം, അപ്പം അത് നമ്മുടെ കാലിച്ചു പൊട്ടി വരുന്ന പണമെന്ന് പറയുന്നത് വേണ്ടാന്ന് പറഞ്ഞ് ഒരു ഉസ്താദിനെ കാണാനൊരു ശിഷ്യം വന്നു, ഇലിമു പഠിച്ചിട്ട് പോയതാ. ഉസ്താദിൻ്റെ അടുക്ക വന്നിട്ട് സ്വർണത്തിൻ്റെ നാണയം കൊണ്ടുവന്നിട്ട് ഉസ്താദിൻ്റെ കൈ കൊടുത്തു. ഉസ്താദ് പറഞ്ഞ് എനിക്ക് വേണ്ട, കൊണ്ടുപോടാൻ. പഠിച്ച് നല്ല ജോലിക്കായി, സ്വർണത്തിൻ്റെ നാണയം കൊണ്ടുവന്നിട്ട് ഉസ്താദിൻ്റെ കൈ കൊടുത്ത് പറഞ്ഞ് എനിക്ക് വേണ്ട, നീ കൊണ്ടുപോയിക്കോളാൻ. ഓനിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ഉസ്താദിൻ്റെ ചെരുപ്പുകളൊക്കെ അതിനകത്തിട്ടിട്ട് പോയി. ഉസ്താദ് വേടിക്കാതെ വന്നപ്പോൾ ഉസ്താദിൻ്റെ ചെരുപ്പിനകത്തിട്ടിട്ട് പോയി. ഇറങ്ങിപ്പോകുമ്പോൾ ഉസ്താദ് പറഞ്ഞു, അത്രേ വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞാൽ ഇത് കാലിൻ്റെ അടി വന്ന് കിടക്കുമെന്ന്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതാ പണം, വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ ആർക്ക് വേണം ഈ സാധനം? ആരോ വങ്ങിത്തരുന്ന മൂന്ന് കഷ്ണം വെള്ളത്തുണിയും ഏതോ ഒടിഞ്ഞു വീഴാറായ മരത്തിൻ്റെ പച്ച പലകയെടുത്ത് പൊതിഞ്ഞ് പള്ളിക്കാട്ടി പോണം, നമുക്കെന്തിനാ പണം? അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 124,000 പാപം പൊറുക്കുന്ന ഒരു നന്മ പഠിപ്പിച്ചു തരാം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാം കൂടെ പറ്റുമോ, താങ്ങാൻ പറ്റുമോ? നാളെ ചെയ്യണം. ഏ ഇൻഷാല്ലാന്ന് പറഞ്ഞിട്ട് പോയാൽ പോരാ, പഠിച്ച ഇൽമ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ദുആ ചെയ്യണം, അല്ലാഹുവിനോട് റബ്ബേ പ്രയോജനമുള്ള ഇൽമ് തരണേ അല്ല. അതാ നമ്മൾ ചെയ്യേണ്ടത്. കുറേ ഇൽമ് ഇങ്ങനെ കേട്ടിട്ട് ഇല്ല, കഴുതയുടെ മുകളിൽ മസലുൽ ഹിമാരി യഹ്മിലു അസ്ഫാറ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? കഴുതയുടെ പോളി സ്വർണ്ണം എടുത്ത് വെച്ച് കൊടുത്താൽ അതിങ്ങനെ നിൽക്കും, പന്ന തുണി എടുത്ത് വെച്ച് കൊടുത്താൽ അതെങ്ങനെ നിൽക്കും, വേസ്റ്റ് വാരി വെച്ച് കൊടുത്താൽ അത് അങ്ങനെ നിൽക്കും. അങ്ങനെ ആകരുത്. നന്മകൾ പഠിക്കുന്ന ഓരോ ക്ലാസ്സിലും എന്തെങ്കിലും എൻ്റെ ഏത് വഴുതെടുത്ത് നോക്കിയാലും എന്നെ ചിലർക്ക് വലിയ ഇഷ്ടമാണ്. എത്ര കേട്ട വഴുതാണെങ്കിലും ഉസ്താദ് ഒരു നന്മ പറഞ്ഞൊരു അവസാനം അതങ്ങനെ, അത് എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കണം. കാരണം എനിക്ക് രക്ഷപ്പെടണ്ടേ, എന്തായാലും അല്ലാടെ മുന്നിൽ ഞാൻ ചെയ്യുന്ന സൽക്കർമ്മം കൊണ്ട് രക്ഷപ്പെടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇതൊക്കെ കാണത്തുള്ളൂ, നിങ്ങളും എല്ലാം ചെയ്യുന്നത് ഇന്ന് ഞാൻ രക്ഷപ്പെട്ടാലേ ഉള്ളൂ. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ അനുസാരി എന്നെ ഇൻഷാല്ലാ അൽഹംദുലില്ലാ. അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാകട്ടെ. ആടിനെയൊക്കെ അറുത്ത് കൊടുത്തോ കുഞ്ഞിന്. എപ്പോഴാപ്പാ ദുആ ചെയ്ത് നല്ല സുഖപ്രസവവും കിട്ടി, നല്ല ഒരു ആൺകുട്ടി. എന്താ പേരിട്ടത്? പേരിടണം. അപ്പം അവിടെയൊക്കെ പോയി എല്ലാം പപ്പനെ പറയാതിരിക്കലാ നല്ലത്. ലൈവ് ആയതുകൊണ്ട് പള്ളിയുടെ സെക്രട്ടറി ആയിരുത്തി പറയാൻ പാടില്ലല്ലോ. കുട്ടികളെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പേരിടുക. ഒന്നാമത് മധുരം കൊടുക്കുക, വാങ്കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക, മധുരം കൊടുക്കുക, പേരിടുക. എന്നാ മുടിയെടുക്കേണ്ടത്? കുട്ടിയുടെ മുടിയെടുക്കേണ്ടത് എന്നാ? 70-ന്റെ എന്നാ? 40-ന്റെ എന്നാ? സുബ്ഹാനല്ലാഹ്. ആരോടാപ്പ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിതാബ് വായിച്ചിട്ട് ചോദിക്കുക, ലവൻ ലവന്റെ ആരാന്ന് ചോദിക്കുമ്പോ പറയണ പോലെ സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇക്കൊരു ചടങ്ങുകളല്ലേ, എന്തെല്ലാം ചടങ്ങുകളാണ്! എന്നെ എടുക്കത്തുള്ളൂ, എന്നേ പറയത്തുള്ളൂ, എന്നേ പറയത്തുള്ളൂ. ഇതൊക്കെ എവിടെ നിന്ന് വന്നെന്ന് വെച്ചാൽ അല്ലാഹു ആലം. സുബ്ഹാനല്ലാഹ്. പലർക്കും അറിയില്ല ഇത് എവിടെ നിന്ന്. എൻ്റെ പൊന്നാര ചങ്ങാതി, അല്ലാഹു ഒരു വേണ്ട സെക്രട്ടറി അല്ലേ, പോട്ട്. അല്ലാഹു നല്ല സ്വാലിഹായ സന്താനമായി കൊടുക്കുമാറാകട്ടെ.
അല്ലാഹു ബർക്കത്തീമാറാകട്ടെ. ഇൻഷാല്ലാ പുതിയ കമ്മിറ്റിയിലൊക്കെ കയറിയിരിക്കുന്ന ആളല്ലേ, നമുക്കിട്ട് ആദ്യത്തെ പണിയൊന്ന് തട്ടുതന്നാലോ, കുഴപ്പമില്ല ഇൻഷാല്ല. അങ്ങനൊന്നും ഇല്ല, അൽഹംദുലില്ലാഹ്. എനിക്ക് വലിയ സന്തോഷമാണ്. എല്ലാവരും എൻ്റെ മേല് ആകെയുള്ള പരാതി എന്തെന്നറിയും? എനിക്കൊരു പരാതി ഉള്ളൂ, ഉസ്താദ് വലിയ വെയിറ്റ് ഒന്നിട്ട് നിൽക്കണില്ല, അതെന്നെ പരാതി. വലിയ പവറിലെ നിൽക്കണം, ഇമാമെന്ന് പറഞ്ഞാൽ വലിയ പവറ് വേണ്ടേ? ആരുടെ ഇങ്ങനെ നടക്കണം അത്ര മസരു? എന്നെ കൊണ്ട് പറ്റൂല പൊന്നാര ചങ്ങാതി, എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യം. ഞാനങ്ങനെ എന്നെ ഇതെന്തായി ചങ്ങാതി ഇപ്പോഴും കൊച്ചു കളിയെന്ന് വെക്കും, ചെറിയ കുട്ടികളിൽ തമ്മീസായില്ലേന്ന്. ഞാനങ്ങനെ എനിക്ക് ഒന്നുമില്ല, എനിക്ക് അലഹമ്മദില്ല എപ്പോഴും ഹാപ്പി ആയിരിക്കണം, സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും നടക്കും. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയും, എനിക്ക് വിശന്നാൽ ഞാൻ എവിടെ ആണെങ്കിലും ചോറ് പിടിച്ചിരിക്കും, എനിക്ക് വിശന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ ജാടമൊന്നും കാണിക്കത്തില്ല, കൂടെ വന്നവരെ പരിഗണിക്കത്തില്ല. ചില ബാലദിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ പോയിരുന്നു നിന്നോട്, എൻ്റെ കൂടെ വന്നവരൊക്കെ കൈയടി, ഇമാരൊക്കെ പറയും ഉസ്താദിൻ്റെ കൂടെ, അല്ല ഞാൻ തിന്നു എഴുന്നിട്ട് പോകും, ഇവർ മടി. എനിക്കറിയുന്ന ഞാൻ ചിലപ്പോൾ അടുക്കള ഇപ്പോൾ വേണമെങ്കിൽ എടുത്തിരുന്നുള്ളു, അതെൻ്റെ അതങ്ങനെ ഒരാവല്ലാത്ത ഇതന്നെ. എനിക്ക് ഞാൻ ഭക്ഷണം ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് അതങ്ങനെ ജാട കാണിച്ചിരുന്ന അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോട്ടോ, അപ്പം ഇവരെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് ഹാപ്പിയാ, മസരി കൊടുത്തൊന്നുമില്ല. അള്ളാഹു അങ്ങനെ മാറാകട്ടെ, അൽഹംദുലില്ലാഹ്. അള്ളാഹു അവരുടെ ഖിദ്മത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ചിലരെന്ന് പറഞ്ഞാൽ സ്റ്റാഫുകളായിട്ടാണ് ഉസ്താദ്മാരെ കാണുക, നിങ്ങൾ അങ്ങളുടെ സ്റ്റാഫുകളാണെന്ന് പറയണേ. ഉസ്താ അങ്ങനെ കാണലില്ല, സ്റ്റാഫുകളെന്നല്ല ഇപ്പൊ ഉസ്താദ്മാർ, ഉലമാ വറസത്തുൽ അംബിയ ഉസ്താദന്മാർ, ആരായാലും അത് മുഅദ്ദിനായാലും ആരായാലും അൽഹംദുലില്ലാഹ് പരിഗണന നൽകുക. ഇവിടെ പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അൽഹംദുലില്ലാഹ് നല്ലതാ. ഖൈറാകുന്ന കാലത്തോളം ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 124,000 പാപങ്ങൾ പൊറുക്കുന്ന ഒരു ദിക്റ് അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാല്ലാ ചെയ്തൂടെ, കഷ്ടപ്പാടില്ലപ്പാ, എളുപ്പമുള്ള വഴിയാ, ചെയ്തൂടെ. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജുമാ കഴിഞ്ഞതിന് ശേഷമാണിത് പറയേണ്ടത്. മൊബൈൽ താഴെ വേണോടാ, കസേര ഒടിഞ്ഞാണോ? ആ ഇൻഷാല്ലാ, എന്നെ കാണാനില്ല കേട്ടാ. ആ നീ വരും, കുറെ ചങ്ങായിമാരെ കൊണ്ട് നീ ഇടയ്ക്കിറങ്ങി പോവായിരുന്നു, ഇന്ന് കൂടെ ഉള്ള ആരെയും കണ്ടില്ല. ശരി, അള്ളാഹു അജ്മലിൻ്റെ നമ്മുടെ ക്ലാസ് കേൾക്കാൻ വരുന്ന അവൻ്റെ കുഞ്ഞിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അള്ളാഹു ഈ മജ്ലിസിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പലരും രോഗം പിടിച്ച് കിടക്കുന്ന ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജുമാ കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും 100 പ്രാവശ്യം ഈ ദിക്റ് പറഞ്ഞാൽ അവൻ്റെ 100,000 മാതാപിതാക്കളുടെ 24,000 ദോഷങ്ങളും പൊറുക്കപ്പെടുമെന്ന് കിതാബുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 124,000 പാപങ്ങൾ പൊറുക്കപ്പെടും നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും. 100 പ്രാവശ്യം ഈ ദിക്റ് പറയണം. ഇൻഷാല്ലാ പോരാ, ഏതാ ദിക്റ്? വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ വരേണ്ടത് ഒരേ വഴിയിലൂടെ, പോകേണ്ടത് മറ്റൊരു വഴിയിലൂടെ. ജുമാ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ ഒന്നീ കമ്മറ്റിക്കാരുടെ അല്ലെങ്കിൽ ഇമാമിൻ്റെ ഇറച്ചി തിന്നോണ്ടാ പോണെ, നാളെ അത് ഒഴിവാക്കാം നമുക്ക്. നാളെ പള്ളിയിൽ നിന്ന് ഉമ്മാ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോ ആ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറായി വൽ മസാകീൻ, ഹജ്ജ് ഉംറയും ചെയ്ത പ്രതിഫലം ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്ന ജുമാസ്കരിച്ച ഇത് കഴിഞ്ഞിട്ട് ഒന്നേന്ന് ബിസ്മില്ലാഹ് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് പോകുക, ചെരിപ്പിടുമ്പോൾ തുടങ്ങും പറക്കത്തിന്. അൽഹംദുലില്ലാഹ് 2 റക്അത്ത് നിസ്കരിച്ച് പാവം മുഴുവനും പുറത്ത് ഒന്നുമില്ല, ഇറങ്ങിപ്പോകുമ്പോൾ ഒന്നേന്ന് തുടങ്ങും. അതുകൊണ്ട് നാളെ ജുമാ കഴിഞ്ഞു പോകുമ്പോൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി 100 ആകുമ്പോൾ നാസറിനെ വീട്ടിൽ എത്തും ഇൻഷാല്ലാ. ഇങ്ങനെ ഒന്ന് കറങ്ങിയാൽ മതി കേട്ടാ, അല്ലേ നിങ്ങളൊന്നും ഇങ്ങനെ കറങ്ങി ഒന്ന് കറങ്ങിയാൽ മതി. എന്താ നാസർ? നാസർ ഒരുപാട് പേരുണ്ടല്ലേ ഇൻഷാല്ലാ, 3 എണ്ണം ഇവനകത്ത് തന്നെ ഇരിപ്പുണ്ടല്ലേ ഇൻഷാല്ലാ. അൽഹംദുലില്ലാഹ് അല്ലാഹ്, ഒന്ന് ആകെ ഉള്ള 2-3 എണ്ണം ഉണ്ട് ഇൻഷാല്ലാ. ഇൻഷാല്ലാ അൽഹംദുലില്ലാഹ്. അള്ളാഹു നിങ്ങളുടെ സന്തോഷം മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി തരുമാറാകട്ടെ. അപ്പൊ ഈ പറയുന്ന ഒരു ദിക്റ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി 100 പ്രാവശ്യം നാളെ പറയണം, അടുത്ത വെള്ളിയാഴ്ചയല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 1 കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും കൂലി കിട്ടുന്ന ഒരു സൽക്കർമ്മം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറാ റവാവു അഹമ്മദ്, സാധാരണ കിതാബല്ല, ഇമാം അഹമ്മദ് തങ്ങൾ തൻ്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 1 കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഇൻഷാല്ലാ ചെയ്യൂലേ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഷ്ടപ്പാടൊന്നുമില്ല, വെള്ളിയാഴ്ച നേരത്തെ കുളിച്ച് പള്ളിയിലേക്ക് പോയി ഖുതുബ കേൾക്കുകയും ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം കുളിച്ച് നേരത്തെ പള്ളിയിൽ വന്ന് ഖുതുബ കേൾക്കുകയും ചെയ്താൽ മതി, ഒരു കൊല്ലം നിസ്കരിച്ചതും നോമ്പ് പിടിച്ചതിൻ്റെയും കൂലി അള്ളാഹു നിനക്ക് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നല്ല കഷ്ടപ്പാടുണ്ടോ? എന്താ പറഞ്ഞ്? വെള്ളിയാഴ്ച കുളിക്കണം. വെള്ളിയാഴ്ച കുളിച്ചിട്ട് ഇമാമ ഖുതുബ ഓതി, ان الله يأمر بالعدل واللسان وايتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون എന്ന് പറഞ്ഞങ്ങട്ട് ഇറങ്ങുമ്പ ചാടി കേറണമെന്നല്ല പറഞ്ഞു. വെള്ളിയാഴ്ച നീ കുളിച്ചിട്ട് നേരത്തെ നീ പള്ളിയിൽ വരണം. അൽഹംദുലില്ലാ, നീ പള്ളിയിൽ വന്നിട്ട് ആ ഖുതുബ നിങ്ങൾ ശ്രവിക്കണം. ആ ഖുതുബ ഉറങ്ങരുത്. പഠിക്കാതിരുന്ന് ഉറങ്ങാൻ എന്ത് രസമല്ല, ഖുതുബ ഓതുമ്പോൾ ഉറക്കം. ആ ഖുതുബ നീ കേൾക്ക്, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ നിസ്കരിച്ചിട്ട് പോ. ഒരു കൊല്ലം നിസ്കരിച്ച പ്രതിഫലം, ഒരു കൊല്ലം നോമ്പ് പിടിച്ച പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ശ്രദ്ധിക്കണം, പെണ്ണുങ്ങൾക്ക് ജുമാ ഇല്ലെങ്കിലും പണ്ടുള്ളവർ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുമ്പോഴും ഖുതുബ ഓതുമ്പോഴും വീട്ടിൽ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കാറുണ്ടായിരുന്നു പണ്ടത്തെ ഉമ്മമാർ. ഇന്നൊന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഇത്രയും ഉമ്മമാർ വെള്ളിയാഴ്ച മൈക്കിൽ എന്താ ഇന്ന് പ്രസംഗമില്ല എന്ന് ചോദിക്കും, എന്ത് പറ്റിയെന്ന്. അവരിങ്ങനെ നേരത്തെ വന്ന് കസേരയിട്ട് ഇങ്ങനെ ഇരിക്കും, പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നതും പള്ളിയിൽ നിന്ന് ഖുതുബ ഓതുന്നതും അവരവിടെ ഇരുന്ന് കേൾക്കും. അവർക്ക് പള്ളി വരാൻ പറ്റിയില്ലെങ്കിലും എന്തേ ഈ പ്രതിഫലം അവർക്കും കിട്ടും. അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ. ഇന്ന് നമ്മുടെ വെണ്ണമ്പിള്ളമാർക്ക് അങ്ങനെയുള്ള ബോധമൊന്നുമില്ല. വെള്ളിയാഴ്ച എന്ത്, പെരുന്നാളെന്ത്, റമദാൻ എന്ത്. അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ കഹഫ് നിങ്ങൾ പാരായണം ചെയ്യണം. നമ്മൾ അവിടെ എത്തി നിൽക്കണേ. സൂറത്തുൽ കഹഫ് നിങ്ങൾ പാരായണം ചെയ്യ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് ജുമായ്ക്കിടയിലുള്ള പ്രകാശമാണ് സൂറത്തുൽ കഹഫ് എന്ന് നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു. ഒരു വെളിച്ചമാ നമ്മുടെ ജീവിതത്തിൽ, ഐശ്വര്യമാ, ഒരു പ്രകാശമാ. അവിടെ നിന്ന് പറയുന്നു, ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെയുള്ള നിന്റെ സർവ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും സൂറത്തുൽ കഹഫ് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ നീ പേടിക്കണ്ട, നിന്റെ കുടുംബത്തിൻ്റെയും നിന്റെയും ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 70,000 മലക്കുകളെ അള്ളാഹു നിനക്ക് കാവലായി നൽകുമെന്ന് നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യുന്നവന് അള്ളാഹു ഒരു സൈന്യത്തെ കൊടുക്ക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുണ്ടോ 70,000 സൈന്യം? ഉണ്ടോ? തോക്കും മതം പിടിച്ചുകൊണ്ട് 5,000, 10,000, 15,000, 20,000, 100,000, 150,000 എണ്ണം കാണത്തുള്ളൂ. കൂടി പോയാ ഒരു 5,000 കൂട്ട്, എത്ര കൂട്ട്. പക്ഷേ തോക്കും വേണ്ട, ഒന്നും വേണ്ട, അള്ളാഹുവിന്റെ സൈന്യം ഇറങ്ങും ആരെ സംരക്ഷിക്കാൻ? സൂറത്തുൽ കഹഫ് പാരായണം ചെയ്തവനെ. വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും കൂടുതൽ സംഭവങ്ങളും ചരിത്രങ്ങളും വിശേഷിപ്പിക്കുന്ന, ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്ന ആ സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യുന്നവന് 70,000 കാവൽക്കാർ. അൽഹംദുലില്ലാ, ഇവിടത്തവനെ വെടിവെച്ചാ തീർന്നു പോവും, കാറ്റടിച്ച ഓടും, അവനവന്റെ ജീവനക്കാരൻ വലുതൊന്നും ഇല്ലല്ലോ. പക്ഷെ അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്ക് സംരക്ഷണമായി അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാല്ലാ, സൂറത്തുൽ കഹഫ് നിർബന്ധമായിട്ടും. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓതിയ ഓതിയില്ലേ എനിക്കറിയില്ല, പക്ഷെ ഇന്ന് നീ അതിന്റെ നന്മ പിടിച്ചു. അത് ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് എന്റെ വാഴ് കെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യനും പഠിച്ചു. ഇനി ചെയ്തില്ലെങ്കിൽ അതിനടി വേറെയാ, ഇനി ചെയ്തില്ലെങ്കിൽ അതിന് വേറെ കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യഹയ്യാ ഉലൂമുദ്ദീനിൽ കാണാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 70,000 മലക്കുകളുടെ കാവലും അതുപോലെ അവരുടെ ദുആയും നമുക്കുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എട്ടാമത്തെ കാര്യം സൂറത്തു യാസീൻ വെള്ളിയാഴ്ച പാരായണം ചെയ്യണം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് നിൻ്റെയും നിൻ്റെ മരണപ്പെട്ടവരുടെയും പാപം പൊറുപ്പിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി. വെള്ളിയാഴ്ച ദിവസം ഒരു യാസീൻ ഒന്നുമില്ലെങ്കിലും ആദ്യമായിട്ട് നിന്നെ കുളിപ്പിച്ച്, നല്ല വസ്ത്രം ധരിപ്പിച്ച്, അത്തരം തേച്ച്, മുടിയും ചീകി നിന്നെ പള്ളിയിലേക്ക് പറഞ്ഞുവിട്ട നമ്മുടെ ഉമ്മ കയ്യിൽ പിടിച്ച് ആദ്യമായി പള്ളിയിൽ കൊണ്ടുവന്ന് ഒതുവൊക്കെ എടുപ്പിച്ച് ചെരുപ്പൊക്കെ ഒരു സൈഡിൽ മാറ്റിവെച്ച് കൊണ്ടുവന്ന് അടുത്ത് പിടിച്ചിരുത്തി, മോനെ ഉറങ്ങല്ലേ എന്ന് പറഞ്ഞ് അടുത്ത് പിടിച്ചിരുത്തിയിട്ട് നേരെ സഫ് ശരിയാക്കി നിർത്തിപ്പിച്ച് കൂടെ നിർത്തി നമ്മളെ നമസ്കരിപ്പിക്കാൻ പഠിപ്പിച്ച നമ്മുടെ വാപ്പ. അവരെ നമ്മൾ മറന്നുപോകരുത്. അവർക്ക് വേണ്ടിയെങ്കിലും നമുക്കൊരു യാസീൻ ഒതുങ്ങിയിട്ട് ദുആ ചെയ്യാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് കേട്ട് കളയുന്നതിലുപരി ഇൻഷാ അല്ലാ നാളെ ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് എല്ലാം കൂടെ കേട്ട് അവിയലാക്കി കളയാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻഷാ അല്ലാ. ഒന്നാമത്തെ കാര്യം, സുബഹിക്ക് മുമ്പ് എന്തു പറയണം? സുബഹിക്ക് മുമ്പ് ഏതാ ദിക്ർ? അസ്തഗ്ഫിറുല്ലാ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈ, മൂന്ന് പ്രാവശ്യം പറയണം. അത് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം എപ്പോഴെങ്കിലും സാമ്പത്തിക ഭദ്രത കിട്ടുന്നതിന് വേണ്ടി അല്ലാഹുമ്മ ഐനിനി ബി ഫളിലിക അമ്മൻ സിവാക വ ബി ഹാലിക അൻ ഹറാമിക എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ പറയുക 70 പ്രാവശ്യം. ഈമാൻ കിട്ടി മരിക്കുന്നതിന് വേണ്ടി വെള്ളിയാഴ്ച 5 പ്രാവശ്യം ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി യഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി فَهَبِلِي تَوْبَةً وَغْفِرُ ذُنُوبِ فَإِنَّكَ غَافِرُ الذَّنْبِ الْعَظِيمِ എന്ന് പറയുന്ന ഈ നാലു വരി ബൈത്ത് എൻ്റെ ഈ നാലു വരി ബൈത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എഴുതിയെടുക്കേണ്ടവർ ഒന്നുകൂടെ എഴുതിയെടുത്ത്, ഓൺലൈനിൽ ഇരുന്നിട്ട് എഴുതുന്നവർ ഒന്നുകൂടെ, വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരത്തിന് മുമ്പായി الذي لا إله إلا هو الحي القيوم وأتوب إليه എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്ന് പ്രാവശ്യം പറയുക. 2, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സാമ്പത്തികമായിട്ടൊരു ഭദ്രത നമുക്ക് ഉറപ്പാക്കാൻ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ഐനിനി ബി ഫളിലിക അമ്മൻ സിവാക വ ബി ഹാലിക അൻ ഹറാമിക എന്ന് പറയുന്ന ഇത് 70 പ്രാവശ്യം ഈ ഒരു ദിക്ർ നിങ്ങൾ പറയുക. 3, ഈമാൻ കിട്ടിയുള്ള ഒരു മരണം, വെള്ളിയാഴ്ച ദിവസത്തിലെ മരണം കൊതിക്കുന്നവർ ഈ പറയുന്ന നാലു വരി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി യഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബിലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അലീമി എന്ന് പറയുന്ന ഈ നാലു വരി ബൈത്ത് പാരായണം ചെയ്യുക. 124,000 ദോഷങ്ങൾ, 100,000 പാപം നിന്റെതും 24,000 പാപം നിന്റെ മാതാപിതാക്കളുടെയും പൊറുക്കപ്പെടണമെങ്കിൽ 100 പ്രാവശ്യം ജുമാ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറയുക. അതുപോലെ തന്നെ 1 കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും കൂലി കിട്ടണമെങ്കിൽ കുളിച്ച് നേരത്തെ പള്ളിയിൽ വന്ന് ഖുതുബ കേൾക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാവല് ലഭിക്കാൻ, മലക്കുകളുടെ കാവല് നിനക്ക് ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ സംരക്ഷണം നിനക്ക് ലഭിക്കാൻ സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം സൂറത്തു യാസീൻ ഓതാൻ നീ മറന്നുപോകരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.